ഹലോ ഫ്രണ്ട്സ്, MG റോയൽ മെക്കിൻ്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ മിക്കവരും കാറുകൾ ഉപയോഗിക്കുന്നവരാണ്. അത് തന്നെ VXI ഓപ്ഷനുകൾ ഉപയോഗിക്കുന്നവർ വളരെ കൂടുതലാണ്. എല്ലാവർക്കും വേണ്ടത് പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ്, AC ഇതാണ് എല്ലാവരും നോക്കാറ്. എന്നാൽ അത്തരം വണ്ടികളിൽ പവർ വിൻഡോയിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. മാരുതി മോഡലിൽ വരുന്ന സ്വിഫ്റ്റ് കാറിൻ്റെ സ്വിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡത്തെ സിംഗിൾ സ്വിച്ചാണ്. ഈ സ്വിച്ച് കംപ്ലൈൻറ്റ് വന്നാലോ റൈറ്റ് സൈഡിൽ നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. അത് എന്ത് കാരണം കൊണ്ടാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഈ സ്വിച്ച് ഊരിയെടുക്കുക. ഡോർ പാഡ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്വിച്ച് ഊരിയെടുക്കുക. അതിനുശേഷം സ്വിച്ച് റിപ്പയർ ചെയ്യാനായിട്ട് പീസാക്കുക, അയച്ചെടുക്കുക. 3 പാർട്ടായിട്ടാണ് ഇത് വരുന്നത്. ആ 3 പീസ് അയച്ചു മാറ്റുക. അതിൻ്റെ ഉള്ളിൽ അതാ കോണ്ടാക്ട് പിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കരിഞ്ഞ 2 ഭാഗങ്ങൾ. ഓപ്പോസിറ്റ് സൈഡ് 2 ഭാഗങ്ങളിലായിട്ട് കരിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണുന്നതാണ് ആ സ്വിച്ചിൻ്റെ ഡാമേജ് വന്ന ഭാഗം. ആ സ്വിച്ചിൻ്റെ അടിയിൽ കാണുന്ന 2 ലെഗുകളാണ് വൈറ്റ് ലെഗുകൾ. അത് 2 ഉരുകി പോയിരിക്കുകയാണ്. സ്വിച്ച് ഷോർട്ടായി ഹീറ്റായിട്ടാണ് ആ 2 പ്ലാസ്റ്റിക്കിൻ്റെ ലെഗുകൾ ഉരുകി പോകുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മിക്ക വാഹനങ്ങളിലും നമ്മൾ കാണാറുണ്ട്, പവർ വിൻഡോ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് വളരെ പതുക്കെ അപ്പ് ആൻഡ് ഡൗൺ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ഗ്ലാസ്സുകൾ അതിന് വേണ്ട ലൂബ്രിക്കേഷൻ കാര്യങ്ങളും ഗ്ലാസ് ചാനലിൽ റണ്ണറിൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കംപ്ലൈൻറ്റുകൾ, സ്വിച്ച് ഡാമേജ് ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആരും തന്നെ ശ്രദ്ധിക്കാറില്ല. ആ ടൈറ്റിൽ തന്നെ അത് യൂസ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ വരുന്ന സമയങ്ങളിലാണ് ഇത്തരം കംപ്ലൈൻറ്റുകൾ വരുന്നത്. സ്വിച്ച് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. റസ്റ്റ് ഓഫ് ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത ശേഷം ചെറിയ സ്ക്രൂ ഡ്രൈവർ മൈനസ് ഉപയോഗിച്ചിട്ട് നൈസായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളെ കോണ്ടാക്റ്റ് വരുന്ന 2 പിന്നുകളുണ്ട്, അത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇത്തരത്തിൽ സ്വിച്ച് കംപ്ലൈൻറ്റ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പവർ വിൻഡോ വളരെ സ്ലോയിൽ ഈ പൊന്തും താവും ചെയ്യുന്ന സമയത്ത് സ്വിച്ചുകൾക്ക് വരുന്ന ഓവർലോഡ് കാരണമാണ് സ്വിച്ചുകളിൽ ഈ സ്പാർക്ക് രൂപപ്പെട്ട് കോണ്ടാക്ട് പിൻ ഹീറ്റായി സ്വിച്ച് ഉരുകി പോകാനുള്ള സാധ്യത വരുന്നത്. ഇത്തരം പവർ വിൻഡോ ടൈറ്റ് വരുന്ന ഗ്ലാസ്സുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ട ലൂബ്രിക്കേഷനും കാര്യങ്ങളും കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്വിച്ചുകൾ ഉരുകി പോകാൻ, അത് കത്തിപ്പോവാൻ, അതുവഴി ഡോർ പാഡ് ഉരുകാൻ, വണ്ടിയിൽ തന്നെ വലിയൊരു തീപിടുത്തത്തിന് വരെ സാധ്യതയുള്ളൊരു യൂണിറ്റാണിത്. ഇത് നമുക്ക് വളരെ ഈസിയായി തന്നെ റിപ്പയർ ചെയ്യാവുന്നതാണ്. ചെറിയൊരു ഐഡിയ ഉള്ള എല്ലാവർക്കും തന്നെ ഇത് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിൽ സ്പാർക്ക് അടിച്ചതിൻ്റെ എല്ലാ ഡാമേജുകളും ക്ലിയർ ചെയ്തുകൊണ്ട് വേണം അത് ക്ലിയർ ചെയ്യാനായിട്ട്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ കോണ്ടാക്റ്റിൻ്റെ ലെഗിലേക്ക് ഈ 2 പിന്നുകൾ ഇറക്കി വെക്കുക. ഈ പിന്നുകൾ 2 ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. 2 ഒരുപോലെ ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ സ്വിച്ചിൻ്റെ മുകളിൽ വരുന്ന വൈറ്റ് കളറിൽ വരുന്ന 2 പ്ലാസ്റ്റിക് ലെഗുകളുണ്ട്. അത് പഴയത് നമുക്ക് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, നമ്മൾ പുതിയത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇതിനായിട്ട് നമ്മൾ പുതിയ 2 എടുക്കുകയാണ്. സ്പ്രിങ് അടക്കമാണ് അത് വരുന്നത്.
ഇത് രണ്ടും സ്വിച്ചിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കണം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ സ്വിച്ചിലേക്ക് അതിൻ്റെ ലെഗ് കയറുന്ന ഹോളിലേക്ക് അതിൻ്റെ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ലൂബ്രിക്കേഷൻ ഗ്രീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സ്മൂത്തായിട്ട് സ്വിച്ചുകൾ വർക്ക് ചെയ്യുകയുള്ളൂ. ഇത്തരത്തിൽ ഗ്രീസ് ഫില്ല് ചെയ്തതിന് ശേഷം ഈ 2 പിന്നുകൾ അതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രസ് ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ലേ നോക്കുക. അതിന് ശേഷം വേണം നമ്മളത് കേസിലേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്. ഈ പിന്നിൻ്റെ ഈ 2 വൈറ്റ് കാലിൻ്റെ 2 അറ്റത്തും ചെറുതായിട്ട് ഗ്രീസ് നനച്ചു കൊടുക്കാവുന്നതാണ്. ഇതിന് ശേഷം നമ്മൾ സ്വിച്ച് ഇതിൻ്റെ സെൻറ്റർ കേസിലേക്ക് സ്വിച്ച് പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ലോക്ക് പ്രസ്സിങ് ലോക്കാണ്. അതിലേക്ക് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഭാഗം, അടിയിലെ കോണ്ടാക്റ്റ് വരുന്ന ഭാഗം, അത് കറക്റ്റ് അടിയിൽ കറക്റ്റ് പൊസിഷനിൽ വെക്കുക. അത് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിൽ കയറില്ല. എല്ലാം കറക്റ്റ് ഓർഡറിലാണെങ്കിൽ മാത്രമേ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ എല്ലാ പാർട്ടും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ കറക്റ്റ് പ്രസ് ചെയ്യുക. സ്വിച്ച് കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് വേണം അടിയിൽ നിന്ന് അത് പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ കറക്റ്റ് ഓർഡറിൽ ലോക്കായി നിൽക്കുകയുള്ളൂ. അതിനുശേഷം നമ്മളത് വർക്ക് ചെയ്യിച്ച് നോക്കുക. മുകളിലോട്ടോ താഴോട്ടോ പ്രസ് ചെയ്യുന്ന സമയത്ത് അവിടെ തന്നെ നിന്ന് പോകുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ മോട്ടർ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റ് മുകളിലേക്കും താഴേക്കും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പൊന്തി വരുന്നില്ലേ അല്ലെങ്കിൽ താഴുന്നില്ലേ എന്നുള്ളത് കറക്റ്റ് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഡോർ പാഡിലെ കേസിലേക്ക് അത് ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വർക്കിംഗ് ചെക്ക് ചെയ്യണം. പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളത് ഡോർ പാഡിൽ അതിൻ്റെ വണ്ടിയുടെ വയറിംഗ് കിറ്റിൽ സ്വിച്ച് കണക്ഷൻ കൊടുക്കുക. അതിനുശേഷം വർക്ക് ചെയ്യുന്നില്ലേ എന്ന് കറക്റ്റ് നോക്കുക. ഗ്ലാസ് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാകും. നേരത്തെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, 2 ലെഗ് ഉരുകിപ്പോയിട്ട്. ഇപ്പോൾ കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഡോർ പാഡ് അയക്കുന്ന സമയത്ത് ഗ്ലാസ് വർക്ക് ചെയ്യുന്ന ഗ്ലാസ് വൈൻഡർ എന്ന് പറയും. ആ ഒരു യൂണിറ്റിന് വേണ്ട രീതിയിലുള്ള ലൂബ്രിക്കേഷൻസും കൂടി ഇത് അയക്കുന്ന സമയത്ത് കൊടുക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.